ഇതാ നമ്മളെ ഗാർഡനിലേക്ക് കുറച്ച് പുതിയ ചെടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ റാക്കിൽ വെക്കാൻ വേണ്ടിയിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് 2-3 ഐറ്റം വാങ്ങിയാണ്. പിന്നെ ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്ന് രാവിലെ ഞാൻ ഒരു ചെടിയും കൂടെ വാങ്ങിയിട്ടുണ്ട്. അത് ടുഡേ ടുമോറോ എസ്റ്റർഡേ എന്ന് പറഞ്ഞില്ലേ, അത് കുറച്ചൊക്കെ മുട്ടൊക്കെ ഉണ്ട്. അതുമേ അതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിയ ചെടികളാണ് അതൊക്കെ. പേരൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ കണ്ടപ്പോൾ രസം തോന്നിയിട്ട് വാങ്ങിയാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് നല്ല വെയിലുണ്ടായിട്ടുണ്ടായിരുന്നു. നൈറ്റിലാണ് മഴ പെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ പൂക്കളൊക്കെ ഒന്ന് ഫ്രഷായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതുവരെയുള്ള മഴയ്ക്ക് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മൊട്ട് വിരിഞ്ഞ് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ആ മൊട്ടിലേ ഇതിങ്ങനെ ചീഞ്ഞ് പോവുകയാണ്. അപ്പോൾ വെയിലൊന്ന് അരച്ചപ്പോൾ ഇങ്ങനെ വിരിഞ്ഞ് നിന്നാട്ടോ. ഇനിയിപ്പോൾ ആ വെയിൽ ഉണ്ടായിട്ടില്ലായിരുന്നെങ്കിൽ ഈ മൊട്ട അങ്ങനെ ചീഞ്ഞ് പോവുമായിരുന്നു. വെയിൽ കിട്ടിയതുകൊണ്ട് വിരിഞ്ഞതാണേ. പിന്നെ നമ്മൾ ബ്രൈഡൽ ബൊക്കൊക്കെ നല്ല ഏകദേശം ഫില്ലായിട്ടുണ്ട്. നമ്മൾ ഇവിടം വെച്ച് സ്റ്റോപ്പായിട്ടുണ്ട്, അത് പൂവുണ്ടാവണം കേട്ടോ. ഇനി ആ പൂക്കൾ കഴിഞ്ഞാൽ അടുത്ത വള്ളി ഇങ്ങനെ ചുറ്റി വരുള്ളൂ. അപ്പോൾ നമ്മൾ ഗാർഡനത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ ഇടാം കേട്ടോ.